അപ്പോൾ നിങ്ങൾ ആദ്യം കണ്ടത് നമ്മളെ വീട്ടിൻ്റെ ഗാർഡനാണ്. സോ നമ്മളൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ എങ്ങനെ ഒരു ചിക്കൻ ഗ്രില്ലുണ്ടാക്കാമെന്നാണ്. അപ്പോൾ ഇത് നമ്മൾ വ്യത്യാസമായിട്ടുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് അതിൻ്റെ ചിക്കൻ്റെ അകത്ത് ഫില്ലിങ്സും പിന്നെ ഒരു ബോയിൽഡ് എഗ്ഗും ഒക്കെ വെച്ചാണ് നമ്മളത് ചെയ്യുന്നത്. സോ ഫില്ലിങ്സിനായിട്ട് നിങ്ങൾക്ക് ഒരു സവാള, 2 ടൊമാറ്റോ, പച്ചമുളക്, പിന്നെ എല്ലാം മസാല ഒക്കെ വെച്ച് നമ്മൾ സാധാ ഒരു രീതിയിലൊരു മസാല തയ്യാറാക്കി ആ മസാല ഈ ചിക്കനിലേക്ക് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അതിന് വേണ്ട ആവശ്യമുള്ള ഫുൾ ചിക്കനാണ് ആവശ്യം. സോ നമുക്ക് ആ വീഡിയോ കണ്ടിട്ട് ബാക്കി വരാം. അപ്പോൾ അതിൻ്റെ പുറത്ത് നമ്മൾ ഇത്തിരി മല്ലിയിലയും കൂടെ സ്പ്രിങ്കിൾ ചെയ്ത് ഗാർണിഷ് ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗിയുണ്ടോ. അപ്പോൾ ഒരു ഫുൾ ചിക്കൻ വേണം, കാരണം ഫില്ലിങ്സ് ചെയ്യാനുള്ളതുകൊണ്ടാണ് ഫുൾ ചിക്കൻ. എന്നിട്ടൊരു പാത്രത്തിൽ ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1 ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി, പിന്നെ വേണ്ട ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇതാണ് ഇതിനകത്ത് വേണ്ട മസാലകൾ. പിന്നീട് കോക്കനട്ട് ഓയിലും കൂടെ. ദെൻ ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. അപ്പോൾ ഇനി അടുത്തത് ഈ വീഡിയോ കാണുന്ന പോലെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു നൈഫ് വെച്ച് ചിക്കൻ്റെ സ്കിന്നിൽ ഇങ്ങനെ കട്ട് ചെയ്യുക ലൈൻ ബൈ ലൈനായിട്ട്. ഇതൊക്കെ എന്തിനാണ് വെച്ചാൽ, എന്നാൽ നമുക്ക് കുക്ക് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ മാറിനേറ്റ് ചെയ്യുന്ന സമയത്ത് മസാല അകത്തോട്ട് പിടിക്കാൻ വേണ്ടിയാണ്. സോ നല്ലൊരു അകത്തും കൂടെ മസാലയൊക്കെ എൻട്രി ചെയ്യാനും പിടിക്കാനും സാധിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി അടുത്തതായിട്ട് നമ്മൾ നേരത്തെ ആദ്യം മിക്സ് ചെയ്ത മസാലക്കൂട്ടില്ലേ, അത് നമുക്ക് ഈ ചിക്കൻ്റെ പുറത്ത് നമ്മൾ പുരട്ടേണ്ടതാണ്. സോ ആ വീഡിയോ കാണുന്ന പോലെ നമുക്ക് പുരട്ടാം. പിന്നെ നിങ്ങൾക്ക് അതി എരിവ് വേണമെങ്കിലേ, ഒരു കാര്യം പറയാൻ പറ്റും, അതി എരിവ് വേണമെങ്കിൽ നിങ്ങൾക്ക് എരിവ് ചേർക്കാം കേട്ടോ. എനിക്ക് കുറച്ച് എരിവ് മതിയതുകൊണ്ടാണ് ഞാൻ മുളക് പൊടി കുറച്ച് ചേർത്തത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലും നിങ്ങൾക്ക് മസാല ചേർക്കാം. ഈ വീഡിയോ കാണുന്ന പോലെ നിങ്ങളത് പുരട്ടണം. ഇനി നമുക്ക് ഈ മാറിനേറ്റ് ചെയ്ത ചിക്കൻ മിനിമം 1 മണിക്കൂറിന് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അതാകുമ്പോൾ ഈ ഉപ്പ് പിടിക്കാനും പിന്നെ മസാല പിടിക്കാനും ഒക്കെയാണ് നമ്മളത് മിനിമം 1 മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ്. സോ ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് മസാലയും ബോയിൽഡ് എഗ്ഗും ഫില്ല് ചെയ്യണം. വീഡിയോ കാണുന്ന പോലെയാണ് നമ്മളത് ഫില്ല് ചെയ്യാൻ. സോ ഞാൻ ഈ മസാല ഉണ്ടാക്കുന്നത് ഞാൻ ഈ വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടില്ല. അത് ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണ് ഈ മസാല കൂട്ട് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടി ഒരു സവാള നമ്മൾ കൊത്തിയരിഞ്ഞത്, പിന്നെ 2 ടൊമാറ്റോ, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി വേണം എടുക്കാൻ. എന്നിട്ട് അത് നമ്മളൊരു പാനിലിട്ട് ഓയിലും കോക്കനട്ട് ഓയിലും ഒഴിച്ച് നമുക്ക് ഇത് വരട്ടിയെടുക്കാവുന്നതാണ്. എന്നിട്ടാണ് ഈ ഫില്ലിങ്ങായിട്ട് ഞാൻ അത് യൂസ് ചെയ്തത്. ഫില്ലിങ്സ് നിറച്ച ശേഷം നമുക്ക് അതിൻ്റെ ചിക്കൻ്റെ കാല് 2ഉം കൂടെ വെച്ച് ഒരു കോട്ടൺ ത്രെഡ് ഉപയോഗിച്ച് നല്ലപോലെ കെട്ടി വയ്ക്കണം. ഇല്ല ഓപ്പൺ ആവാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് നല്ലപോലെ കെട്ടി വയ്ക്കണം. ഓക്കെ. അടുത്തതായിട്ട് നമ്മൾ നേരത്തെ കെട്ടി വെച്ച ചിക്കൻ നമ്മൾ എന്ത് ചെയ്യണം, ഒരു വലിയൊരു ഉരുളി എടുത്തിട്ട് അതിൻ്റെ അകത്ത് എന്ത് ചെയ്യാം, ശകലം എണ്ണയൊഴിച്ച് നമുക്ക് എന്ത് ചെയ്യാം, കുക്ക് ചെയ്തെടുക്കാം. സോ ഇത് നമുക്ക് 2 രീതിയിൽ കഴിക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ് ഇത്. ഒന്ന്, ഇത് നമുക്ക് ഡ്രൈ ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഡ്രൈ ആയിട്ട് ഫ്രൈ ചെയ്ത ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഗ്രില്ല് ചെയ്തെടുക്കാം. ഇപ്പോൾ ഓവൻ ഉള്ളവർക്ക് ഇതിങ്ങനെ ചെയ്തിട്ട് ഡ്രൈ ആയിട്ട് കുറച്ച് ഫ്രൈ ചെയ്ത ശേഷം എന്ത് ചെയ്യാം, നമുക്ക് ബാക്കി ഗ്രില്ല് ചെയ്തെടുക്കാം. ഞാൻ ഇവിടെ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഗ്രില്ല് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് അത്ര ഡീപ്പായിട്ട് ഞാൻ കുക്ക് ചെയ്യുന്നില്ല, ജസ്റ്റ് ഡീപ്പായിട്ട് ഞാനങ്ങ് എടുക്കുവാണ്, എന്നിട്ട് ഗ്രില്ല് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾ കാണുന്നത് ഈ ചിക്കൻ 45 മിനിറ്റ് കുക്ക് ചെയ്ത ശേഷമാണ്. അപ്പോൾ
ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കുക്ക് ചെയ്യാം. അപ്പോൾ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഡ്രൈ ഫ്രൈ ആയിട്ട് കിട്ടും. ഇപ്പം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഗ്രില്ല് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് വെറുതെ ഡ്രൈ ആക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഈ ഒരു 45 മിനിറ്റ്സ് ഞാൻ ഗ്യാസിൽ കുക്ക് ചെയ്തിട്ട് ബാക്കി എന്ത് ചെയ്യുന്നുണ്ട് ഞാൻ ഓവനിൽ കുക്ക് ചെയ്യുന്നു. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഇനി അടുത്ത നമ്മൾ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയാണ് പോകുന്നത്. സോ ഗ്രില്ല് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇതേപോലത്തെ ഒരു ട്രേയിലാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ അടുത്തത് നമ്മൾ ഗ്രില്ല് ചെയ്യാൻ പോവുകയാണ്. ഗ്രില്ല് ചെയ്യാൻ വേണ്ടി ബേക്കിംഗ് ട്രേ എടുത്തു. ആ ബേക്കിംഗ് ട്രേയിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ കുക്ക് ചെയ്ത ചിക്കൻ വെക്കാം. ഗ്രില്ലിങ് പാനലുണ്ടെങ്കിൽ അതിലും വേണം നമുക്ക് എന്ത് ചെയ്യാം. പക്ഷേ ഞാനിവിടെ ശകലം ഗ്രേവിയും കൂടെ ഉള്ളതുകൊണ്ട് ഞാൻ ബേക്കിംഗ് ട്രേ ആണ് എടുത്തത്. ഇപ്പം ഗ്രില്ലിങ് ഇതും യൂസ് ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങോട്ട് ഓവനിലൊന്ന് ഗ്രില്ല് ചെയ്ത് നോക്കാം. കുറേ നാളായില്ലേ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം റോക്കറ്റ് അടുപ്പിലാണ്. അപ്പോൾ ഇനി ഓവനിൽ എങ്ങനെ ഗ്രില്ല് ചെയ്യാൻ നമുക്ക് നോക്കാം. അപ്പോൾ അടുത്ത് നമുക്ക് ആ ചിക്കൻ ഓവനിലേക്കകത്ത് വയ്ക്കാം. ഏറ്റവും താഴത്തെ സ്ലോട്ടിൽ വേണം വയ്ക്കാം. 3 സ്ലോട്ടുണ്ട്. ഏറ്റവും താഴത്തെ സ്ലോട്ടിൽ വയ്ക്കാം. നെക്സ്റ്റ് നമുക്കിത് ഗ്രില്ല് ചെയ്യാൻ വേണ്ടി കുക്കിംഗ് സ്പെസിഫിക്കേഷൻസ് ആണ്. 250 ഡിഗ്രിയിൽ ടോപ്പ് ഹീറ്റിംഗ് പാനൽ എന്നൊരു ഓപ്ഷൻ വേണം ചൂസ് ചെയ്യാൻ. ഇപ്പോൾ OTGയിൽ 3 ഓപ്ഷൻസ് ആണുള്ളത്: ടോപ്പ് ഹീറ്റിംഗ്, ബോട്ടം ഹീറ്റിംഗ് ആൻഡ് റോട്ടിസറി. അപ്പം അതിൽ ടോപ്പ് ഹീറ്റിംഗ് ആണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. ദെൻ ഫോർ 30 മിനിറ്റ്സ്. അപ്പോൾ 30 മിനിറ്റ്സ് ഗ്രില്ല് ചെയ്ത ശേഷം ആ ഓവനിൽ നിന്ന് എടുത്ത് നമുക്കൊരു ഈ കാണുന്ന പോലെ ഗ്ലാസ് ബൗളിലേക്ക് ചിക്കൻ വെച്ചിട്ട് അതിൻ്റെ പുറത്ത് നമുക്ക് നല്ല സ്ലൈസ്ഡ് ടൊമാറ്റോസൊക്കെ ഉപയോഗിച്ച് എന്ത് ചെയ്യാം, ഗാർണിഷ് ചെയ്യാം. ഞാനിവിടെ സ്ലൈസ്ഡ് ടൊമാറ്റോസ് എടുത്തു. എന്നിട്ട് വേണമെങ്കിൽ നല്ല മല്ലിയില, പിന്നെ മറ്റേ സവാള സ്ലൈസായിട്ട് അരിഞ്ഞത് അതൊക്കെ വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഗാർണിഷ് ചെയ്തെടുക്കാവുന്നതാണ്. സോ യു ക്യാൻ ഗാർണിഷ് ഇറ്റ് വിത്ത് ടൊമാറ്റോസ്, കൊറിയാൻഡർ ലീവ്സ് ആൻഡ് ബിഗ് ഓണിയൻ സ്ലൈസ്ഡ്. അപ്പോൾ നമ്മളെ ഈ ഡിഷ് തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഈ ഡിഷ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്സും അറിയിക്കുക. സോ എല്ലാവരും ഒന്ന് ഈ ഡിഷ് ട്രൈ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മൾ ലൈക്ക് അടിക്കാൻ മറക്കരുത്. പിന്നെ കമൻസും നമുക്ക് ഫീഡ്ബാക്സും അറിയിക്കുക. എന്നാൽ മാത്രമേ ഇനിയുള്ള വീഡിയോസിൽ എന്തൊക്കെയാണ് ഇമ്പ്രൂവ്മെൻറ്റ്സ് വേണ്ടത് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. സോ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മാത്രം പോരാ, പിന്നെ എന്ത് ചെയ്യണം, ബെൽ ഐക്കണും കൂടെ പ്രസ് ചെയ്യണം. ഓക്കെ, അതുവരേക്കും